ഹലോ ഫ്രണ്ട്സ്, ഇല്ലിസ് വ്ലോഗ് അന്നമ്മ ജോർജ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ്. അത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ ചീര, ഞാൻ നട്ടുപിടിപ്പിച്ച ചീര. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഇന്ന് പ്രത്യേകമായ രീതിയിൽ ഒരു ചീര തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ചീരയെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങൾ ചീരയ്ക്കുണ്ട്. നമ്മൾക്ക് വയറിന് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് ചീര. അതുപോലെ നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനും അതുപോലെ തന്നെ നമ്മളുടെ രക്തക്കുഴലുകളിൽ അത് രക്തത്തിൻ്റെ സർക്കുലേഷൻ വളരെ നല്ല രീതിയിൽ മൂവ്മെൻ്റ് ചെയ്യാനും ഒക്കെ ചീരയ്ക്ക് വളരെ പ്രത്യേകതകളുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ചീരയ്ക്ക്. അപ്പോൾ ഇത് നമ്മൾ മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇത് കഴിക്കാമെങ്കിൽ ഏറ്റവും അത്യുത്തമമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും സഹായകമായിട്ടുള്ള ഒന്നാണ് ചീര. അപ്പോൾ നമ്മളുടെ ഈ ചീര, ഇത് വിഷാംശമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുവാണെങ്കിൽ നമുക്ക് ഓരോ ആഴ്ചയിൽ നമുക്ക് അതിൻ്റെ തലയും ഭാഗം ഇങ്ങനെ അറുത്തറുത്ത് എടുക്കുക. അപ്പോൾ നമുക്ക് ആ കറിക്ക് ആവശ്യത്തിനുള്ള ചീര നമ്മുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ കിട്ടും. ഇപ്പോൾ ഇതെൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ ചീരയാണ്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെയാണ് നമുക്ക് പ്രത്യേകമായ രീതിയിൽ ചീരത്തോരൻ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ള സാധനങ്ങൾ, ഞാൻ ചീര നല്ല രീതിയിൽ കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തല നനക്ക് വളരെ ഇതാണ്, ഒട്ടും മൂത്തതൊന്നുമില്ല, ചെറുതാണ്. പിന്നെ അതുപോലെ കുക്കിംഗ് ഓയില്, പിന്നെ വറ്റൽ മുളക്, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. മഞ്ഞൾപ്പൊടി, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി നമ്മുടെ ചീരത്തോരൻ. പിന്നെ രണ്ട് മുട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ മുട്ട ഇട്ട് കൊടുത്താൽ കുട്ടികൾക്കും ഇത് കഴിക്കാനായിട്ടൊരു പ്രത്യേക ഇഷ്ടം തോന്നും. അതുകൊണ്ടാണ് മുട്ടയും കൂടി ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് പാത്രം ചൂടായപ്പോൾ ഞാനിവിടെ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ഉടനെ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ഇല്ലിസ് വ്ലോഗ് അന്നമ്മ ജോർജ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. ഇപ്പോൾ കടുക് പൊട്ടിയാലുടനെ നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വറ്റൽ മുളകൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗി കിട്ടുമല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. അത് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി എണ്ണയിൽ കടന്ന് നല്ല രീതിയിലൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ നമുക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പച്ചമുളക് ഇത് വേഗം വാടാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളി, പച്ചമുളക്, ഈ ഐറ്റംസ് വേഗം വാടി വരും. ഇപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല. ഇപ്പോൾ വെളുത്തുള്ളി വല്ല ഗ്യാസിനും ഒക്കെ നല്ലതാണല്ലോ. അതുകൊണ്ട് വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കൂട്ട് ഇപ്പോൾ ദയ നല്ല രീതിയിൽ തയ്യാറായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ നമുക്ക് തേങ്ങയും അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് പൊതുവേ കുറച്ച് മൂപ്പ് കൂടുതലാണ്. അപ്പോൾ അതാണ് ആദ്യം മഞ്ഞൾപ്പൊടി ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് ഇതിൻ്റെ പുറകെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഇച്ചിരി അളവ് നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം. അപ്പോൾ അളവ് കൂടിയാൽ കുട്ടികൾക്കും അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ തോരനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ തേങ്ങയും അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല രീതിയിൽ ഈ കൂട്ടിൽ കിടന്നൊന്ന് മൊരിഞ്ഞു വരട്ടെ. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചീരയൊക്കെ നമുക്ക് അധികം വേകേണ്ട കാര്യമില്ലല്ലോ. കൂടുതൽ വെന്ത് പോയാൽ ഇതിൻ്റെ പോഷക ഗുണം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്, കൂടുതൽ നേരം അടച്ചു വെച്ചൊക്കെ വേവിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇതിൻ്റെ കൂടെ ഇളക്കി കൂട്ടി നമുക്ക് അധികം സമയം വൈകാതെ തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആ തേങ്ങാക്കൂട്ടിൽ നമ്മുടെ ചീര ഒന്ന് നല്ല രീതിയിൽ വഴന്ന് വരട്ടെ. നമ്മുടെ ചീരത്തോരൻ ഉണ്ടാക്കാനൊന്നും അധികം സമയം വേണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ തന്നെ. നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ സാധനം നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അവിടുന്ന് എടുത്ത് വളരെ പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ ചീരത്തോരൻ റെഡിയാവും. അപ്പോൾ ഇത് കഴിക്കാനും ടേസ്റ്റാണ്, അതുപോലെ ആരോഗ്യത്തിനും ഏറ്റവും അത്യുത്തമമാണല്ലോ.
അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് മുതിർന്നു കഴിഞ്ഞാൽ അവർ ഇതൊക്കെ ശീലിപ്പിക്കാൻ വളരെ പാടായിരിക്കും. അപ്പോൾ ചെറിയ പ്രായം തൊട്ടേ നമ്മളിങ്ങനെ ചീരയൊക്കെ കഴിച്ച് അവർ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇപ്പോൾ ചീര നമ്മുടെ ഇവിടെ ചീര തോരൻ നല്ല രീതിയിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന രണ്ട് മുട്ട ഈ ചീരത്തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. മുട്ട ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ അത് കഴിക്കാനായിട്ട് ഈ ചീരത്തോരൻ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും. അത് വേണ്ട ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. ആ അപ്പോൾ ഞാൻ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട രണ്ടെണ്ണം ഇട്ട് ഇതിൻ്റെ കൂടെ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഒട്ടും അറിയില്ല മുട്ടയിടുന്നത്. അത് തേങ്ങ ഇട്ട് നിൽക്കുന്ന പോലെ തന്നെ തോന്നുള്ളൂ. അപ്പോൾ ഒരു റിച്ച് ടേസ്റ്റും വരും ഇതിൻ്റെ കൂടെ മുട്ട ഇട്ടത് കൊണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ മുട്ടത്തോ നമ്മുടെ ചീരത്തോരൻ ഇവിടെ തയ്യാറാകുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില. കറിവേപ്പിലൊക്കെ ഇപ്പോൾ ഇതിവിടെ ഞാൻ വീട്ടുമുറ്റത്ത് നിന്നാണ് എപ്പോഴും എടുക്കുന്നത് എനിക്കിവിടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല വിഷമില്ലാത്ത കറിവേപ്പില കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്കും പറ്റുകയാണെങ്കിൽ ഒരല്പ സ്ഥലം മതി. ഒരു ഇതിലാണെങ്കിലും ഒരു ചെടിച്ചട്ടിയിലാണെങ്കിലും ഒരു കറിവേപ്പ് നമുക്ക് നട്ടുപിടിപ്പിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വേപ്പിൽ അതിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഇവിടെ നല്ല രീതിയിൽ തയ്യാറായിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളേവരും ഈ ചീരത്തോരൻ നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കണം. ചീരയൊക്കെ നമുക്ക് വളരെ സുലഭമായിട്ട് കടകളിൽ നിന്നാണെങ്കിലും കിട്ടുന്നതാണല്ലോ. അപ്പോൾ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലിടണം. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് നിങ്ങളാണ് കൊണ്ടുപോകേണ്ടത്. ചീരത്തോരൻ ആരോഗ്യത്തിന് ഏറ്റവും നല്ല സമ്പുഷ്ടമാണ്. ഫൈബർ കണ്ടൻറ്റ് കൂടുതലുണ്ട്. എല്ലാവർക്കും ഒരുപോലെ കഴിക്കുവാൻ പറ്റിയ വിഭവമാണ് നമ്മുടെ ഈ ചീരത്തോരൻ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയ നിങ്ങൾക്ക് ഏതെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ, പുതിയ ഇന്ന വീഡിയോ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അത് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഇല്ലീസ് വ്ലോഗ് അന്നമ്മ ജോർജ് എന്ന യൂട്യൂബ് ചാനലിനെ നിങ്ങൾ പിന്താങ്ങി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ ക്ഷമയോടെ വാച്ച് ചെയ്ത് നിങ്ങളോടുള്ള പ്രത്യേകമായ നന്ദിയും അകവഴിഞ്ഞ സ്നേഹവും അറിയിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. താങ്ക് യു ഫോർ ഓൾ.